നമസ്കാരം. കൗതുകലോകത്തിൻ്റെ പുതിയ ലക്കത്തിലേക്ക് സ്വാഗതം. നെൽകൃഷി മലയാളിക്ക് കേവലം ഒരു കൃഷി മാത്രമായിരുന്നില്ല, അത് നമ്മുടെ സംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകം കൂടിയായിരുന്നു. എന്നാൽ ഇന്ന് നെൽപ്പാടങ്ങൾ ഒട്ടുമിക്കവയും നാണ്യവിളകൾക്ക് കീഴ്പ്പെട്ടു, ബാക്കിയുള്ളവ തരിശായും കിടക്കുന്നു. നമ്മുടെ അയൽ രാജ്യമായ നേപ്പാളിലെ സ്ഥിതി മറിച്ചാണ്. അവിടെ നെൽകൃഷി കഴിഞ്ഞേ മറ്റെന്തുമുള്ളൂ? ഞാറ്റുപാട്ടും കൊയ്ത്തുത്സവങ്ങളും ഇവിടെ നാട്ടുകാരുടെ ജീവിതത്തിൻ്റെ ഭാഗമാണ്. മലയാളി മറന്ന മണ്ണിൻ്റെ മണമുള്ള ആ കാഴ്ചകൾ നമുക്ക് മറുനാട്ടിൽ നിന്ന് കാണാം. കൗതുകലോകത്തിൻ്റെ പുതിയ ലക്കം ആരംഭിക്കുന്നു. റോപ്പെയിൻ ഉത്സവം അല്ലെങ്കിൽ അസർ 15 നേപ്പാൾ ജനതയ്ക്ക് കാർഷികാഘോഷങ്ങളുടെ നാന്ദിയാണ്. നെൽകൃഷി ഇവിടുത്തെ കാർഷിക ജനതയുടെ ജീവവായുവാണ്, ഒപ്പം സംസ്കാരത്തിൻ്റെ അവിഭാജ്യ ഘടകവും. നെൽകൃഷിക്ക് പേരുകേട്ട ടെറായ്, ഇന്നർ ടെറായ് എന്നിവിടങ്ങളിലാണ് റോപ്പെയിൻ ഉത്സവത്തിൽ ഏറ്റവുമധികം ജനപങ്കാളിത്തം. ദഹി, ചിരായു എന്നീ അരിവിഭവങ്ങൾ പങ്കുവച്ചു കഴിക്കുന്നത് ഉത്സവത്തിൻ്റെ ഭാഗമാണ്. കാളപൂട്ടലും ഞാറുനടിയിലും കേവലം കൃഷിപ്പണി എന്നതിലുപരി ഒരു ആഘോഷമാക്കി നാട്ടുകാർ കൊണ്ടാടുന്നു. കാർഷിക ഗ്രാമങ്ങൾ ഏറെയുള്ള ഈ പ്രദേശത്ത് നെൽകൃഷിയാണ് ഏറ്റവും അന്തസ്സുള്ള തൊഴിൽ. അതിനുശേഷമേ മറ്റെന്തും വരുന്നുള്ളൂ. കൈവശമുള്ള നെൽപ്പാടത്തിൻ്റെ വിസ്തൃതിയും പാടത്തെ വിളവും അനുസരിച്ചാണ് ഒരാളുടെ സമൂഹത്തിലെ നിലയും വിലയും കണക്കാക്കുന്നത്. നേപ്പാളിലെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ നേതൃത്വത്തിലാണ് എല്ലാ വർഷവും റോപ്പെയിൻ ഉത്സവം കൊണ്ടാടുന്നത്. സമൂഹത്തിൽ മറ്റേതു തുറയിൽ തൊഴിൽ ചെയ്യുന്നവരും റോപ്പെയിൻ ഉത്സവത്തിൽ പങ്കെടുക്കാൻ സമയം കണ്ടെത്തി നാട്ടിലെത്തുന്നു. ഏറെ വരുമാനമുള്ള മറ്റ് തൊഴിൽ മേഖലയിൽ ഇടപെട്ടാലും സ്വന്തമായി പാടവും അവിടെ നെൽകൃഷിയുമില്ലെങ്കിൽ അവന് നാട്ടിൽ വിലയുണ്ടാവില്ല. വേലിയിൽ വിളയുന്നു കടലാസിലെ കൃഷി, പാടത്തെ മണ്ണിൽ വീണുഴയ്ക്കാൻ ആരീ നാട്ടിൽ എന്ന് മഹാകവി പി കുഞ്ഞിരാമൻ നായർ മലയാളിയുടെ തൊഴിൽ ശീലങ്ങളെ പരിഹസിച്ചെഴുതി. ആ മലയാളിക്ക് കേരളത്തിൽ വന്ന് എല്ലുമുറിയെ പണിയെടുക്കുന്ന നേപ്പാളികളെ പുച്ഛമാണ്. മഹത്തായ കാർഷിക സംസ്കാരത്തിൻ്റെ പേരിലെങ്കിലും അധ്വാനത്തിൻ്റെ വിലയെറിഞ്ഞ ഈ അയൽക്കാർക്ക് അല്പം ആദരം കൊടുക്കുക, ഒപ്പം തരിശു മൂടിക്കിടക്കുന്ന നമ്മുടെ നെൽപ്പാടങ്ങൾക്കും.